കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയ 2500 ചാക്ക് റേഷനരി കഴുകി വൃത്തിയാക്കാൻ വീണ്ടും സപ്ലൈകോയുടെ നീക്കം. ഇതിനായി സപ്ലൈകോ നൽകിയ അപേക്ഷ ഭക്ഷ്യസുരക്ഷാ വിഭാഗം അംഗീകരിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് നിയമ നടപടികളിൽ നിന്നും പിഴയിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇങ്ങനെ അരി കഴുകി വൃത്തിയാക്കുന്നത് എന്നാണ് ഉയരുന്ന ആരോപണം. കൊട്ടാരക്കര സപ്ലൈകോ ഗോഡൗണിൽ വിതരണം ചെയ്യാതെ കെട്ടിക്കിടന്ന അരിയിൽ അലൂമിനിയം ഫോസ്ഫേറ്റ് എന്ന രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അരി നശിച്ച സംഭവത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സപ്ലൈകോയ്ക്ക് ഉണ്ടായത്. ഈ തുക കുറ്റക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കണം. ഒപ്പം ഉദ്യോഗസ്ഥർ കേസടക്കമുള്ള നിയമ നടപടികളും നേരിടേണ്ടി വരും. ഇവ ഒഴിവാക്കാനാണ് അരി കഴുകി വൃത്തിയാക്കാമെന്ന നിർദ്ദേശവുമായി സപ്ലൈകോ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ സമീപിച്ചത്. അരി കഴുകി വൃത്തിയാക്കാൻ ഒരു മാസം മുമ്പ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം അനുമതി നൽകി. ഗോഡൗണിൽ നിന്ന് അരി മാറ്റാനുള്ള നീക്കം ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അന്ന് ഒഴിവാക്കുകയായിരുന്നു. ജനരോഷം ശമിച്ചതോടെയാണ് അരി കഴുകി വൃത്തിയാക്കാനുള്ള നീക്കവുമായി സപ്ലൈകോ വീണ്ടും രംഗത്തെത്തിയത്. അതേസമയം ഗോഡൗണിൽ നിന്ന് ഒരു ചാക്ക് അരി കൊണ്ടുപോകാൻ പോലും സമ്മതിക്കില്ലെന്നാണ് നാട്ടുകാരുടെ നിലപാട്. കീടനാശിനി ഉപയോഗിച്ച് അതും വളരെ വിഷാംശം ഉള്ള കീടനാശിനി ഉപയോഗിച്ച് പിന്നെ ഈ പുഴുത്ത അരി കഴുകി വീണ്ടും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഗവൺമെൻറ്റിന് മനുഷ്യത്വമുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് സംശയം. എന്തെങ്കിലും രീതിയിൽ ഇവർക്ക് മനുഷ്യത്വമുണ്ടോ? മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഇവരിത് ചെയ്യുമോ? അവർക്ക് എങ്ങനെയും ഇത് പിന്നെ അടിച്ച് ജനങ്ങളുടെ മേളിൽ അടിച്ചേൽപ്പിക്കണം. അത് നടപടി കൊട്ടാരക്കരയിൽ നടപ്പില്ല. യാതൊരു കാരണവശാലും ഇത് അവർ ഇവിടുന്ന് കഴുകി കൊണ്ടുപോയി മറ്റൊരിടത്ത് കൊടുക്കാനായിട്ടുള്ള ഇതിനെ അവർ ടെൻഡറൊക്കെ വിളിച്ചു. ആ ടെൻഡറൊന്നും നടക്കുന്ന പ്രശ്നമില്ല. പാലക്കാട്ടേക്ക് കയറ്റിയിരിക്കുന്ന അരിയുടെ ഗുണമേന്മ പരിശോധിക്കാൻ രണ്ട് ഉദ്യോഗസ്ഥരെയും ഭക്ഷ്യസുരക്ഷാ വിഭാഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തയാഴ്ച അവസാനത്തോടെ അരി പാലക്കാട്ടെത്തിക്കാനാണ് നീക്കം. കണൻ നായർ, മാതൃഭൂമി ന്യൂസ്, കൊല്ലം.